പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ 8-ാമത്തെ പാഠമാണ് പഠിച്ചത്. ഇനി നമ്മൾ 9-ാമത്തെ ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അതിന് മുമ്പായി നമുക്ക് എല്ലാ കാര്യത്തിന്റെയും തുടക്കത്തിൽ തന്നെ ദൈവാനുഗ്രഹം ഏറ്റവും ആവശ്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണുകളടച്ച് ഈശ്വരനോട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കുഞ്ഞുങ്ങളും കണ്ണുകളടച്ചേ. ഇനി എല്ലാവരും കൈകൾ കൂപ്പുക. എല്ലാവരും ഈശോയെ മനസ്സിൽ ധ്യാനിക്കുക. കാരുണ്യവനായ ഈശോയെ, ഒരു സുപ്രഭാതം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ അറിയുവാനും ഈശോയെ കൂടുതലായി സ്നേഹിക്കുവാനും ഈശോയുടെ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങേ വചനത്തിൻ്റെ പാതയിൽ ഞങ്ങളുടെ ജീവിതം തുടരുന്നതിനും വേണ്ടി ഉള്ള അനുഗ്രഹം ഈ കുഞ്ഞുമക്കളായ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ജീവിതത്തിനായി അമ്മയുടെ മകനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, നമുക്കറിയാം COVID-19 മഹാമാരിയെ തുടർന്ന് ഈ വർഷം നിങ്ങൾക്കൊന്നും തന്നെ സ്കൂളിൽ പോയി പഠിക്കുവാനുള്ള അവസരം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഭവനങ്ങളിലിരുന്ന് പഠിക്കുവാനുള്ള അവസരം ഈശോ നമുക്ക് നൽകിയിരിക്കുകയാണ് ഈ ഓൺലൈൻ പഠനത്തിലൂടെ. കഴിഞ്ഞ 8 അധ്യായം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു, അർദ്ധവാർഷിക പരീക്ഷ എഴുതി, അതിൽ നല്ല മാർക്കുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമുക്ക് 9-ാമത്തെ ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. 9-ാമത്തെ ചാപ്റ്ററിന്റെ പേര് അറിയാമോ ആർക്കെങ്കിലും? ഒരാള് പറയൂ. മിടുക്കി. ഓക്കെ, അപ്പോ നമ്മുടെ പാഠത്തിന്റെ പേരെന്താണ്? സത്യം പറയുക. സത്യം പറയുക. നിങ്ങൾ എല്ലാവരും സത്യം പറയുന്നവരാണോ? ആരെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആരും കള്ളത്തരം പറഞ്ഞിട്ടില്ല അല്ലേ? ഒരു കുട്ടി കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ അവൻ സത്യസന്ധനാണ്. കാരണം അവൻ കള്ളത്തരം പറഞ്ഞു എന്നുള്ളത് അവനിപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാല് അവൻ സത്യസന്ധനാണ്. കാരണം അവൻ അവന്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ അവനത് സത്യസന്ധമായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നിങ്ങളുടെയൊക്കെ വീടുകളില് കൊച്ചു കൊച്ചു കള്ളത്തരമൊക്കെ ചിലപ്പം പറയുമായിരിക്കും അല്ലെ, അമ്മയുടെയോ അച്ഛൻ്റെ ഇടയ്ക്കിലൊക്കെ. അപ്പൊ അങ്ങനെയൊന്നും പാടില്ല. നിങ്ങൾ സത്യസന്ധരായി വളരണം, സത്യം പറയണം. ആ സത്യം പറഞ്ഞു വേണം നമ്മൾ ജീവിക്കാൻ. ഈശോയ്ക്ക് നിങ്ങളെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധരായിരിക്കണം. അപ്പോൾ ഈശോയുടെ ദിവസം പ്രാർത്ഥിക്കണം, ഈശോയെ ഞങ്ങൾ സത്യസന്ധരായി വളരുവാനും കള്ളത്തരം ഒന്നും പറയാതെ സത്യം മാത്രം പറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് നമ്മൾ എപ്പോഴും നമ്മൾ യേശുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ സാർ ഇപ്പൊ ഇന്നൊരു ഇതുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയാം. ആ കഥ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടല്ലോ. ഈ കഥയിൽ നിന്ന് ഞാൻ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കഥ ഇതാണ്. 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോൺ എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം അല്ലെ, നിങ്ങളുടെ കൂട്ടുകാരൻ ജോൺ ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ ഒരുപാട് കൂട്ടുകാർ നിങ്ങൾക്കുണ്ട്.
ഇതേപോലെ ഒരു കൊച്ചുമിടുക്കൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോൺ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കുറിച്ചാണ് പറയുന്നത്. ഈ ജോൺ നല്ലൊരു കുട്ടിയായിരുന്നു, നന്നായിട്ട് പഠിക്കും, മിടുക്കനാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ജോണിനെ. ജോൺ ഒരു ദിവസം സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പേഴ്സ് കളഞ്ഞു കിട്ടി. അപ്പോൾ ജോണ് സ്കൂളിലേക്ക് പോയപ്പോ എന്താ കളഞ്ഞു കിട്ടിയത്? ആ ഓക്കെ, അപ്പോൾ പേഴ്സ് കളഞ്ഞു കിട്ടി. ഈ പേഴ്സ് എടുത്ത് അവൻ തുറന്നു നോക്കിയപ്പോൾ അതിലെന്താണ് ഉള്ളതെന്ന് അറിയാമോ? അതില് നല്ല പുത്തൻ പണമാണ്, പുതിയ നോട്ടുകളാണ് അതിന്റെ തടിക്ക് വെച്ചിരിക്കുകയാണ് ആ പേഴ്സിൽ. അപ്പോൾ അവന് ഭയങ്കര ഒരു ഇതായി അത് കണ്ടപ്പോൾ. അയ്യോ, പുതിയ നോട്ടുകൾ, ഒരുപാട് നോട്ടുണ്ട് പേഴ്സില്, ഇത് ആരുടെയെങ്കിലും ഒക്കെ ആയിരിക്കും, ദൈവമേ അവർക്കിപ്പോ എന്ത് സങ്കടമായിരിക്കും എന്നുള്ളൊരു മനസ്സിലൊരു വിചാരം നമ്മുടെ ജോൺ എന്ന് പറയുന്ന മിടുക്കനായ ആ കുട്ടിക്കുണ്ടായി. അവൻ എന്ത് ചെയ്തെന്ന് അറിയാമോ? ഈ പേഴ്സുമായിട്ട് അവൻ സ്കൂളിലേക്ക് പോയി, ആ സ്കൂളിൽ ചെന്ന് അവന്റെ എച്ച് എമ്മിന്റെ കയ്യിൽ കൊടുത്തു. ടീച്ചറെ, ഇത് എനിക്ക് ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയതാണ് വഴിയിൽ നിന്ന്, ഇത് ആരുടെയാണെന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ട് സാറിന്റെ കയ്യില്, പിന്നെ മാഡത്തിന്റെ കയ്യില് ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എച്ച് എമ്മിനെ ഏൽപ്പിച്ചു. എച്ച് എമ്മിനെ ഏൽപ്പിച്ചതിന് ശേഷം അവൻ ക്ലാസ്സിലേക്ക് പോയി. അപ്പൊ എച്ച് എം എന്ത് ചെയ്യുന്നറിയാവോ? ആ ഈ പേഴ്സിന്റെ ഉടയക്കാരനെ കണ്ടെത്തുകയും അതേപോലെ തന്നെ ആ പേഴ്സ് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി, എച്ച് എമ്മിന് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ നമ്മുടെ മിടുക്കനായ ജോണിനെ പിറ്റേ ദിവസം അസംബ്ലിയില് വിളിച്ച് ഒരുപാട് അനുമോദനം നൽകി. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഈ സ്കൂളിലെ ജോൺ എന്ന് പറയുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു പേഴ്സ് കളഞ്ഞു കിട്ടുകയും അതിന് ഒരുപാട് രൂപയുണ്ടായിരുന്നു. അപ്പോൾ അവൻ അപ്പോൾ തന്നെ ആ കുട്ടി ഇവിടെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയും അത് അതിൻ്റെ ഉടയക്കാരന് അതിൻ്റെ ഉടമസ്ഥന് ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ജോണിനെ പോലെ ആയിരിക്കണം എല്ലാ കുട്ടികളും, കാരണം സത്യസന്ധമായി വളരണം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ് യേശുവിന്. അപ്പൊ യേശു അവർക്ക് എല്ലാം നല്ലൊരു ജീവിതമായിരിക്കും വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ ജോണിനെ ഒരു മാതൃകയാക്കി എല്ലാ കുട്ടികളും അതേപോലെ ജീവിക്കണം എന്ന് എച്ച് എം അസംബ്ലിയിൽ പറയുകയും അതേപോലെ തന്നെ എല്ലാവരുടെയും സാന്നിധ്യത്തില് അവന്റെ സത്യസന്ധതയെ മാനിച്ചുകൊണ്ട് എന്ത് ചെയ്തു? അവന് സമ്മാനം നൽകി. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, സത്യത്തിന്റെ ഉറവിടം ആരാണ്? ആരാണ്? ആ മിടുക്കനാണ് കേട്ടോ. സത്യത്തിന്റെ ഉറവിടം ദൈവമാണ്. ഇപ്പൊ എല്ലാരും ഒന്ന് പറഞ്ഞേ, സത്യത്തിന്റെ ഉറവിടം ആരാണ്? ദൈവമാണ്. അവിടുന്നാണ് പരമമായ സത്യം. ഇപ്പൊ ദൈവമാണ് പരമമായ സത്യം, അവിടുത്തെ വചനം സത്യമാണ്. ആ വചനത്തിൽ നമ്മൾ വിശ്വസിക്കുക, വചനം പഠിക്കുക, അത് നമ്മുടെ ജീവിതത്തെ പ്രാവർത്തികമാക്കുക. അവിടുത്തെ വചനം സത്യമാണ്, അവിടുത്തെ നിയമവും സത്യമാണ്. അപ്പോൾ നമുക്കറിയാം, സത്യത്തിന്റെ ഉറവിടം ആരാണ്? ദൈവമാണ്. അവിടുന്നാണ് പരമമായ സത്യം, അവിടുത്തെ വചനം സത്യമാണ്, അവിടുത്തെ നിയമവും സത്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ ഹൃദ്യമാക്കേണ്ട ഒരു ഭാഗമാണിത്. അപ്പം ജോണിന്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പം ജോണിനെ കുറിച്ച് സാറിപ്പം പറഞ്ഞപ്പോൾ നിങ്ങളും ജോണിനെ പോലെ ആകണം അല്ലേ? നിങ്ങളും മിടുക്കനും മിടുക്കന്മാരും മിടുക്കത്തികളുമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാവരും സത്യസന്ധമായിട്ട് വളരണം. ആ രീതിയിൽ ജോണിനെ പോലെ തന്നെ നമ്മൾ എല്ലാവരും എന്താണ് ജീവിക്കേണ്ടത് ആവശ്യമാണ്. കുഞ്ഞുങ്ങളെ, നമുക്ക് ഒരു ദൈവവചനം ഓർക്കാം. യോഹന്നാന്റെ സുവിശേഷം 14:6. എല്ലാവരുടെയും ബൈബിൾ ഉണ്ടല്ലോ, ബൈബിളെടുത്തെ. ആദ്യമേ എടുക്കുന്ന ആരാണ്? ഒന്ന് കൈവെക്കണം. എല്ലാവരും എടുത്തു അല്ലേ? അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 14:6. എല്ലാവരും നോക്കിക്കോളൂ. വഴിയും സത്യവും
ജീവനും ഞാനാണ്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാന്റെ സുവിശേഷം 14:6. എല്ലാവരും നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരിക ആ വചനഭാഗം. ഇനി ഹൃദയത്തിൽ സൂക്ഷിക്കണം മരണം വരെ, കേട്ടോ. എല്ലാവരും മരണം വരെ ഈ വചനഭാഗം ഹൃദയത്തിൽ സൂക്ഷിക്കണം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വഴിയും സത്യവും ജീവനും ഞാനാണ്. അപ്പോൾ വചനഭാഗം ഏതാണ്? യോഹന്നാന്റെ സുവിശേഷം 14:6. അപ്പോൾ നമ്മള് ഇന്ന് പഠിച്ചതനുസരിച്ച് പൊതുവായ കാര്യങ്ങൾ സാർ പറയുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. ദൈവമക്കളായ നമ്മളെല്ലാവരും സത്യസന്ധമായി ജീവിക്കണം. അപ്പൊ നമ്മളെല്ലാവരും ദൈവമക്കളല്ലേ? നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ദൈവമക്കളാണ്. നിങ്ങൾ ദൈവമക്കളാണ്. ഈ ലോകത്തുള്ള എല്ലാവരും ദൈവമക്കളാണ്. അപ്പോൾ എല്ലാവരും സത്യസന്ധമായി ജീവിക്കണം. നാം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സത്യസന്ധത പുലർത്തുന്നുവോ അത്രത്തോളം പരമമായ സത്യം അഥവാ ഈശ്വരൻ നമ്മോടൊത്ത് വസിക്കും. നമ്മൾ എന്തുമാത്രം സത്യസന്ധതയിൽ വളരുന്നുവോ അത്രയും ഈശോ നമ്മുടെ കൂടെ വസിക്കും. അപ്പൊ ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊന്നും പേടിക്കാനില്ല. അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഇപ്പൊ വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്നാണ് യേശു പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് സത്യസന്ധരായി ജീവിക്കണം. സത്യസന്ധത നമ്മൾ എന്തുമാത്രം പുലർത്തുന്നുവോ അത്രത്തോളം യേശു നമ്മുടെ കൂടെ വസിക്കും. സത്യസന്ധമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഉത്തമമായ ഈശ്വരാരാധനയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. എന്താണ്? സത്യസന്ധമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഉത്തമമായ ഈശ്വരാരാധനയാണ് അല്ലേ. അപ്പോൾ ഈശ്വരനെ നമ്മൾ ആരാധിക്കുകയാണ്. അപ്പൊ ആരാധിക്കുമ്പോൾ അതില് സത്യസന്ധമായി നമ്മൾ സംസാരിക്കണം. കള്ളത്തരം പറയരുത്, സത്യസന്ധമായി സംസാരിക്കണം. അത് സംസാരിച്ചാൽ മാത്രം പോരാ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. അപ്പോൾ നമുക്കറിയാം, ജോണെന്ന മിടുക്കനായ ബാലൻ എന്താ ചെയ്തത്? നിങ്ങളെപ്പോലെ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാ. അപ്പോൾ ആ കുട്ടി എന്താ ചെയ്തത്? സത്യസന്ധമായി അദ്ദേഹം, ആ കുട്ടി സത്യസന്ധമായാണ് കാര്യങ്ങൾ പറഞ്ഞത്. പറയുക മാത്രമല്ല, ആ പേഴ്സ് നൽകിക്കൊണ്ട് അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ കുഞ്ഞ് ഈശ്വരനെ ആരാധിക്കുകയാണ്. അപ്പോൾ ഈശ്വരനെ ആരാധിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് യേശു അത്രത്തോളം കടന്നു വരികയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധതയ്ക്ക് ഏറ്റവും നല്ല പ്രാധാന്യമാണ്. അപ്പൊ കുഞ്ഞുങ്ങളായ നിങ്ങളുടെ ജീവിതത്തില് സത്യസന്ധത പ്രാവർത്തികമാക്കുകയും സത്യസന്ധമായി സംസാരിക്കുകയും ചെയ്യണം എന്ന് സാറ് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി പ്രിയ കുഞ്ഞുമക്കളെ, നമ്മൾ ഇന്ന് ഇത്രയും നേരം പഠിച്ച കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്തു നോക്കുക. നമ്മൾ ഇന്ന് പഠിച്ച പാഠത്തിന്റെ പേര് സത്യം പറയുക എന്നാണ്. സത്യം പറയുക എന്ന പാഠത്തിൽ നമ്മൾ ആദ്യമേ പഠിച്ചത് മിടുക്കനായ ജോൺ എന്ന ബാലന്റെ കഥയാണ്. ജോൺ എന്ന ബാലൻ സത്യസന്ധമായി പെരുമാറിയതുകൊണ്ട് തന്നെയാണ് ജോണിന് സമ്മാനത്തിന് അർഹനാക്കിയത്. സത്യത്തിന്റെ ഉറവിടം ദൈവമാണ്. അവിടുന്നാണ് പരമമായ സത്യം. അവിടുത്തെ വചനം സത്യമാണ്. അവിടുത്തെ നിയമം സത്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 14:6 ഇങ്ങനെ പറയുന്നു, വഴിയും സത്യവും ജീവനും ഞാനാണ്. ദൈവമക്കളായ നാം എല്ലാവരും സത്യസന്ധമായി ജീവിക്കണം. അങ്ങനെ സത്യസന്ധമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഉത്തമമായ ഈശ്വരാരാധനയാണ്. പ്രിയ കുഞ്ഞുങ്ങളെ, ഇത്രയും കാര്യം നിങ്ങൾ നന്നായി
നന്നായിട്ട് പഠിക്കണം, ടെസ്റ്റ് നന്നായിട്ട് വായിക്കുക, ടെസ്റ്റിലുള്ള ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ടിലേക്ക് എഴുതണം. എഴുതിയതിന് ശേഷം നിങ്ങളുടെ അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കണം. ഇതിൻ്റെ ബാക്കി ഭാഗം, ഈ ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗം അടുത്ത ഞായറാഴ്ച സാർ ക്ലാസ് എടുക്കുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുക. പിതാവായ ദൈവമേ, സത്യം വെടിയാതെ ജീവിക്കുവാനും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.